ഹലോ ഫ്രണ്ട്സ്, വവാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് 1 കിലോ അളവിലുള്ള വാഞ്ചോ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ആദ്യം നമുക്ക് ബ്ലാക്ക് സ്പോഞ്ച് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ ഇട്ട് കൊടുത്ത് ബാക്കിയുള്ള ഭാഗം മൈദ കൊണ്ട് ഇതുപോലെ ഫില്ല് ചെയ്തെടുത്ത് മൊത്തം 1/2 കപ്പ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നന്നായിട്ട് 2-3 വട്ടം ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പം ഇത് നന്നായിട്ട് ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളിലെടുത്ത് അതിലേക്ക് 2 മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കണം. ബ്ലാക്ക് സ്പോഞ്ചിന് 2 മുട്ടയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ 1/2 കപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് വനില എസൻസും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആക്കി എടുക്കണം. അപ്പോൾ ഇതാ മുട്ടയിൽ നന്നായിട്ട് പതിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഓയിൽ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഓയിലും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഒരു 2 ബാച്ചായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കുത്തി കൊടുക്കാൻ പാടില്ല. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ പതുക്കെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ കേക്ക് ഹാർഡായി പോകും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതേ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് മൈദ ഡസ്റ്റ് ചെയ്ത കേക്ക് ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഓവനിലാണെങ്കിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 180 ഡിഗ്രി വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ സ്റ്റൗടോപ്പിലും വെച്ച് കൊടുക്കുക കേട്ടോ ഇത്. അപ്പോൾ ഇത് വേകുമ്പോഴത്തേന് നമുക്ക് വൈറ്റ് സ്പോഞ്ച് ഉണ്ടാക്കണം. 1/2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഒരു ബൗളെടുത്ത് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. 1/2 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ബീറ്റായി വരുന്ന സമയത്ത് അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആക്കി എടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മുട്ട പതിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തിട്ട് കട്ടൻ ഫോൾഡ് മെത്തേഡിൽ പതുക്കെ ഇത് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ലാസ്റ്റ് ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതും ആ സെയിം ടിന്നിലേക്ക് തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നേരത്തെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്ത ആ സെയിം ടെമ്പറേച്ചർ തന്നെ ഇത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ 2 കേക്കും റെഡിയായി വന്നിട്ടുണ്ട്. ബ്ലാക്ക് സ്പോഞ്ചും വൈറ്റ് സ്പോഞ്ചും റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തണുത്ത് വന്നതിന് ശേഷം 2 ആയിട്ട് മുറിച്ച് മാറ്റി വെക്കണം. അപ്പോൾ ഇത് തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് ഗനാഷ് തയ്യാറാക്കണം. ആദ്യം നമുക്ക് വൈറ്റ് ഗനാഷ് തയ്യാറാക്കാം. ഇതുപോലെ 2 പീസ് വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്.
അതിലേക്ക് അര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇത് മെൽറ്റ് ചെയ്തെടുക്കണം. ഡബിൾ ബോയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഓവനിൽ വെച്ചിട്ട് ഇത് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം ഇത് ഇതുപോലെ ഞാൻ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലാക്ക് ഗനാഷ് തയ്യാറാക്കണം. അത് 1 gram ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് 3 tablespoon വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ട് മെൽറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ അത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ക്രീം തയ്യാറാക്കണം. ഞാൻ 1 cup വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നന്നായിട്ട് വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു ബോർഡ് എടുത്ത് അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ആക്കി കൊടുത്തിട്ട് ആദ്യം ഞാൻ വൈറ്റ് സ്പോഞ്ചാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ട് വെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 tablespoon വൈറ്റ് ഗനാഷും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ബ്ലാക്ക് സ്പോഞ്ച് വെച്ച് കൊടുക്കാം. ബ്ലാക്ക് സ്പോഞ്ച് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് 1 tablespoon ബ്ലാക്ക് ഗനാഷും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇനി ഈ കേക്ക് തീരുന്ന വരെ ഇത് ലെയറായിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം ഞാൻ ക്രെം കോട്ടിംഗ് ആണ് കൊടുക്കുന്നത്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് 10 minutes നേരം ഒന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഞാനിത് ക്രീം ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ക്രെം കോട്ടിംഗ് കഴിഞ്ഞ് ഇനി 10 minutes നേരം ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മുഴുവനായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് കട്ടിയിൽ തന്നെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് 10 minutes നേരം നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അതിനുശേഷം മാത്രമേ ഇതിൻ്റെ മുകളിലേക്ക് ഗനേഷ് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഗനേഷ് ഇളം ചൂടുള്ള ഗനേഷാവും വേണം, കേക്ക് നല്ല തണുപ്പും വേണം കേട്ടോ. ഇതുപോലെ ഒന്ന് എല്ലാ സൈഡിലേക്ക് ആക്കി കൊടുക്കുക. ഇനി ആകാത്ത സൈഡിലേക്കൊക്കെ ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബ്ലാക്ക് ഗനേഷ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടോ കൈ വെച്ചിട്ട് ഇതുപോലെ ഒരു ഡിസൈൻ ആക്കി കൊടുക്കാം. ഒരു സൈഡിൽ മാത്രം ഞാൻ ഈ ഡിസൈൻ ആക്കി കൊടുക്കുന്നുള്ളൂ, മറു സൈഡിൽ നമുക്ക് പേരെഴുതണം. അതുകൊണ്ട് വൈറ്റ് കളറായിട്ട് അതവിടെ കിടക്കട്ടെ. അപ്പോൾ ചോക്ലേറ്റ് കൊണ്ടാണ് ഞാൻ പേരെഴുതുന്നത്. അപ്പോൾ ഇത് പേരെഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഒരു സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഈ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡിസൈനൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. താങ്ക് യു.